ഹലോ, മിനി ലൈഫ് സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മോൾ എഴുന്നേറ്റ് വന്നപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ തൊണ്ടയ്ക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, കഫം വന്ന് നിറഞ്ഞിരിക്കുന്ന പോലെയെന്ന്. അവൾ കുറച്ച് കഫപ്രകൃതക്കാരിയാണ്. ഞാൻ എൻ്റെ വീട്ടിലുള്ള ആടലോടകവും പനിക്കൂർക്കയും തുളസിയും കൂടി എടുത്തിട്ട് ആദ്യം തന്നെ പുട്ടുകുടത്തിലിട്ട് ആവി കൊള്ളിച്ചു. അപ്പോൾ തന്നെ അവൾ കുറേ ഛർദ്ദിച്ച് പോയിരുന്നു. പിന്നീട് ഞാൻ ആടലോടകവും പനിക്കൂർക്കയും തുളസിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു ഹോം റെമഡീസാണ് കാണിക്കുന്നത്, അവൾക്ക് കൊടുത്തത്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും മോൾ ഓക്കെ ആയിട്ടോ. കാണാം, ഞാനൊരു പുട്ടുകുടം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ആടലോടകവും പനിക്കൂർക്കയും തുളസിയും എടുത്തിട്ടുണ്ട്. 8-10 ആടലോടകത്തിൻ്റെ ലീഫുണ്ട്. അതെല്ലാം പുട്ടിൻ്റെ കണയിലേക്ക് വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാൻ കുട്ടിക്കാലത്ത് പോലും കുട്ടികൾക്കൊരു ചുമയുടെയോ ഈ കഫക്കെട്ടിൻ്റെയോ ഒന്നും മരുന്ന് കൊടുത്തിട്ടേയില്ല. 2 മക്കൾക്കും കൊടുത്തിട്ടില്ല. എല്ലാം ഇതുപോലുള്ള ഹോം റെമഡീസ് ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ചെയ്യുമ്പോൾ നല്ല എഫക്റ്റാണ്. പക്ഷെ ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്നവർക്ക് ഇതൊന്നും എഫക്റ്റ് ആവണമെന്നില്ല കേട്ടോ. ഞാനിത് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ആവി കയറ്റി, ആവി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതെടുക്കാം. അത് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ല ചൂടുണ്ട്. തണുത്തതിന് ശേഷം ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല കയ്പുണ്ട് ആടലോടകത്തിന്. അതുകൊണ്ട് ഞാൻ മക്കൾക്ക് കൊടുക്കുമ്പം ഞാൻ തേൻ അത് കഴിച്ച് കഴിഞ്ഞിട്ട് നാക്കിലേക്ക് തേനിട്ട് കൊടുക്കും. ഞാനും ഇതൊന്ന് വെറുതെ കഴിച്ചു. എനിക്കങ്ങനെ കഫക്കെട്ടോ കാര്യങ്ങളോ ഒന്നും വരാറിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എനിക്ക്. എന്നാലും ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിട്ടോ. നല്ല കയ്പുണ്ട്. ഞാൻ തേൻ കഴിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.